നെടുമ്പാശ്ശേരിയിൽ നിന്നും ബഹ്റിനിലേക്ക് ഗൾഫ് എയർലൈൻസ് വിമാനം വൈകുന്നു. രാവിലെ 4:45 പുറപ്പെടേണ്ട വിമാനമാണ് വൈകുന്നത്. സാങ്കേതിക തകരാറാണെന്ന് അധികൃതരുടെ വിശദീകരണം. വിമാനത്തിനകത്ത് യാത്രക്കാർ പ്രതിഷേധിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി എം എസ് അനീഷ് കുമാറാണ് ചേരുന്നത്. അനീഷ്, ഈ 4:30 മുതൽ ഈ ആളുകൾ ഇപ്പോഴും വിമാനത്തിൽ തന്നെ തുടരുകയാണോ അതോ വിമാനത്തിൽ നിന്ന് അവരെ മാറ്റിയെന്ന് തോന്നുന്നു അല്ലേ? കിരൺ, 4:45 പുറപ്പെടേണ്ട വിമാനം ഗൾഫ് എയർലൈൻ വിമാനമാണ് വൈകിയത്. സാങ്കേതിക തകരാറുകൾ മൂലം യാത്ര പുറപ്പെടാൻ ആരംഭിക്കില്ല എന്ന് അധികൃതർ അറിയിക്കുകയായിരുന്നു. തുടർന്ന് മണിക്കൂറുകളോളം വിമാനത്തിനകത്ത് യാത്രക്കാർ പ്രതിഷേധിച്ചു. അതിനുശേഷം വിമാനത്തിൽ നിന്നും യാത്രക്കാരെ പുറത്തേക്ക് മാറ്റിയിരുന്നു. വിമാനത്തിന് പുറത്തും പിന്നീട് പ്രതിഷേധിക്കുന്ന നടപടിയിലേക്ക് നീങ്ങി. അതിനുശേഷം ഇപ്പോൾ വിമാനത്തിൽ നിന്നും യാത്രക്കാരെ ഹോട്ടലുകളിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. അല്പസമയത്തിനകം യാത്രക്കാർ ഹോട്ടലിലേക്ക് മാറുമെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഗുരുതരമായ സാങ്കേതിക തകരാറാണ് വിമാനത്തിന് ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ അധികൃതർ നൽകുന്ന വിശദീകരണം. അതുകൊണ്ട് തന്നെ ഈ അതിന് പറ്റിയ സ്പെയർ പാർട്സ് വന്ന ശേഷം മാത്രമേ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കൂ. അതിന് ഏറെ സമയം വേണ്ടി വരുമെന്നും അറിയുന്നു. എന്തായാലും ഈ വിമാനത്തിന്റെ യാത്ര എപ്പോൾ പുനരാരംഭിക്കും എന്നതിനെ കുറിച്ച് കൃത്യമായ വിശദീകരണം അധികൃതർ നൽകിയിട്ടില്ല. താൽക്കാലികമായി യാത്രക്കാരെ ഹോട്ടലുകളിലേക്ക് മാറ്റുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി എത്തിയ യാത്രക്കാരായിരുന്നു ഈ വിമാനത്തിൽ പോകാനായി എത്തിയത്. എന്തായാലും വലിയ പ്രതിഷേധത്തിനൊടുവിലാണ് ഇപ്പോൾ ഹോട്ടലുകളിലേക്ക് മാറ്റുന്നത്. എപ്പോൾ ഈ വിമാനം വീണ്ടും ഗതാഗത യോഗ്യമാവും എന്നതിനെ കുറിച്ച് കൃത്യമായ വിശദീകരണം അധികൃതർ നൽകുന്നില്ല. കിരൺ. ശരി, എം എസ് സനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. വാർത്തകൾ അവസാനിക്കുന്നില്ല. വാർത്തകൾ തടസ്സമില്ലാതെ ന്യൂസ് 18 യൂട്യൂബ് ചാനൽ. ഇരുവരും വിടുതൽ ഹർജിയാണ് നേരത്തെ സമർപ്പിച്ചിരുന്നത്. സെഷൻസ് കോടതിയിൽ ഈ മനഃപൂർവ്വം കൊലപ്പെടുത്തിയതല്ല, ഏതെങ്കിലും തരത്തിൽ ബഷീറിനെ നേരത്തെ അറിയില്ല, വ്യക്തിവൈരാഗ്യമോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി സംഭവിച്ച ഒരു വാഹനാപകടം എന്ന നിലയ്ക്കാണ് ഈ വിടുതൽ ഹർജി സമർപ്പിച്ചത്. എന്നാൽ ഈ നരഹത്യ എന്ന കുറ്റം ഒഴിവാക്കിയിരിക്കുന്നു. കൊലക്കുറ്റം എന്ന കുറ്റപത്രത്തിലെ കാര്യം ഇപ്പോൾ ഒഴിവാക്കിക്കൊണ്ടാണ് സെഷൻസ് കോടതിയുടെ തീർപ്പുണ്ടായിരിക്കുന്നത്. ഇതിൽ വിചാരണ തുടരും. കാരണം മദ്യപിച്ച് വാഹനം ഓടിച്ചു, ആ കുറ്റങ്ങളൊക്കെയും നിലനിൽക്കുമെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അലക്ഷ്യമായ വാഹനം ഓടിക്കൽ, മോട്ടോർ വാഹന വകുപ്പ് പ്രകാരമുള്ള ചട്ടപ്രകാരമുള്ള ആ നിയമങ്ങൾ ലംഘിച്ചതിന്റെ പേരിലുള്ള വിചാരണ വഫയും നേരിടണം. വഫ ആണ് ആദ്യം വാഹനം ഓടിച്ചിരുന്നതെന്ന മൊഴി ശ്രീറാം നൽകിയിരുന്നു. പിന്നീട് വിചാരണയുടെ വേളയിൽ, ഈ പ്രാരംഭമായ വിചാരണയുടെ വേളയിൽ അത് മാറ്റുകയും ചെയ്തു. വഫ പറയുന്നതാകട്ടെ, തനിക്ക് യാതൊരുവിധ പങ്കുമില്ല, ശ്രീറാം സുഹൃത്തെന്ന നിലയിലാണ് രാത്രി ശ്രീറാമിനെ വിളിക്കാനായി എത്തിയത്.